സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. സംസ്ഥാനത്ത് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മറ്റെല്ലാ ജില്ലകൾക്കും യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഇപ്പോൾ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ്? ദേവിക, സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. ഇന്ന് 7 ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട്, അതിശക്ത മഴ മുന്നറിയിപ്പായിട്ടുള്ള ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 7 ജില്ലകൾക്ക് യെല്ലോ അലർട്ടുമുണ്ട്. അത് തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകൾക്കാണ് യെല്ലോ അലർട്ട്. അതായത് സംസ്ഥാനത്ത് ഇന്ന് മഴ ശക്തമാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷക കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്നത് ഇന്നത്തെ ദിവസം തെക്കൻ കേരളത്തിലാണ്. നാളെയും ഈ സമാനമായ രീതിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള ജില്ലകൾ, അതായത് തിരുവനന്തപുരം, കൊല്ലം ഒഴികെ ഉള്ള ജില്ലകൾക്കും, അതായത് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ വരെയുള്ള ജില്ലകൾക്കാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റു ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും, അതായത് അടുത്ത 4 ദിവസം ശക്തമായ മഴ സംസ്ഥാനത്ത് പെയ്യുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നേരത്തെ നൽകുന്നത് പോലെ തന്നെ ജാഗ്രത കൈവിടിയാൻ പാടില്ല. ശക്തമായ കാറ്റിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പുണ്ട്. അതോടൊപ്പം മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലുമെല്ലാം താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണം. ഉരുൾപൊട്ടൽ മേഖലയിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണം എന്നതടക്കമുള്ള നിർദ്ദേശവും നൽകുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് മഴ കനക്കും എന്ന് തന്നെയാണ്. പ്രധാനമായും തെക്കൻ കേരളത്തിലാണ് ഇന്നത്തെ അലർട്ട് നൽകിയിരിക്കുന്നത്. ഓറഞ്ച് അലർട്ട്, അതിശക്ത മഴയ്ക്കുള്ള ഓറഞ്ച് അലർട്ട് നൽകിയിരിക്കുന്നത്. ദേവിക. ശരി, പ്രശാന്ത് ശങ്കരമംഗലത്ത്.